Hello friends and welcome back to my channel Biomate. In the we discuss BSC Zoology le phylum Arthropoda in the chapter le important aitra rendu organisms ne kurichana. Onnu nu parayunnathu random crustaceans aanu ṭo. Onnu nu parayunnathu hermit crab allengil eupagaris and pinne nu parayunnathu sacculina allengil root headed barnacle nu parayna rendu organisms aanu random crustaceans aanu. So idu valare important aanu. Important aitra nammal Arthropoda le syllabus le varuna rendu organisms aanu. First namukku hermit crab noka. It is a marine crustacean which lives in the empty shell of the gastropods. Their sexes are separated. Appa marine aitulla oru crustacean aanu gastropods inde empty shell aayittu live cheyina oru organism aanu. Then avarude sexes separated aanu, hermaphrodite alla, sexes separated aanu. And their body rendu reethiyil avarku categorize cheyyam. Onnu nu parayna cephalothoraxum, rendu nu parayna abdominum. Cephalothorax is the head part. Now, the head in the case they have a pair of elongated stacked eye, a pair of short antennules, a pair of large antennae. Now, there are antennules and large antennae. Then, there is a pair of stacked eye. Pinna head gaina pinna cephalothorax is the thoraxic region. Thoraxic region is 5 pairs of legs. In abdomen region, spirally twisted abdomen region. In the case of uropods, uropods hook-like shaped uropods. Shell attachment to uropods use. This is the hermit crab, eupagaris. This is a crustacean. In the two important animals, Sacculina. Sacculina is a crustacean. This is a root-headed barnacle. This is a marine parasitic crustacean. It is a crustacean. It is a marine parasitic adaptation crustacean. Many crabs have infection. It is a parasitic crustacean. This is Sacculina. Important is Sacculina. They have a cloacal apertures which is seen at the lower side of the body which leads into larger brood chamber or mantle cavity and it contains eggs. First, we have a lower body lower side light or a cloacal aperture under that pinna cloacal aperture in kind pinna verna fago and or a chamber or a cavity model or a fago anadiana brood chamber allengil mantle cavity in the parana idili eggs idirana avare eggs ekka ullad ee or cavity lana mantle cavity lana egg ekka ullad. The parasite is attached to the host by the peduncle. Nammal parney idu or parasite ana and the host main aite crabs ekka nu varunathu adu parasite like attach cheyina host like attach cheyina attachment nadathuna or fago anu peduncle nu parayunnathu peduncle use cheyidondana avare ee or attachment ullathu. From the host, the food materials enters through roots or the peduncle division and the excreted products are also removed by the roots. அப்ப நான் പറഞ്ഞു பெடங்கல் ഉണ്ടെന്ന് പറഞ്ഞു அப்ப ഈ പാരസൈറ്റ് തന്റെ പെടങ്കല് യൂസ് ചെയ്തുകൊണ്ട് ഹോസ്റ്റിൽ അറ്റാച്ച് ചെയ്യുന്നു ഈ പെടങ്കൽ ഡിഫറന്റ് ആയിട്ട് ഡിവിഷൻ സംഭവിക്കുന്നു റൂട്ട്സ് പോലെയാണ് ഡിവിഷൻ സംഭവിക്കുന്നത് ഈ റൂട്ട്സ് ഹോസ്റ്റിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിയിട്ട് അവിടെ നിന്ന് ഫുഡ് മെറ്റീരിയൽസ് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് അതാണ് ഈ റൂട്ട്സിന്റെ കാര്യം കുറിച്ച് പറയുന്നത് റൂട്ട്സ് എന്ന് പറയുന്നത് ഈ പെടങ്കലിന്റെ ഡിവിഷൻ ആയിട്ട് വരുന്നതാണ് In matro illa ee roots inde vera oru pratheegathe ennu parayunnathu ivaru excreted products ne remove cheynathu ee roots vadiyana okay അടുത്തത് അവിടെ ലൈഫ് സൈക്കിളിന്റെ കേസ് ആണ് പറയുന്നത് ഫസ്റ്റ് എഗ്ഗിൽ നിന്ന് നമ്മൾ പറഞ്ഞു എഗ്ഗ് ഒരു എഗ്ഗ് ഉണ്ട് മാനിൽ കാവിറ്റിയിൽ എഗ്ഗ് പ്രസന്റ് ആണ് ദ നോപ്ലിയസ് ലാർവ എമർജസ് ഫ്രം ദ എഗ്ഗ് അപ്പോൾ ഫസ്റ്റ് ഉള്ള ലാർവയാണ് നോപ്ലിയസ് ലാർവ എന്ന് പറയുന്നത് ഈ ലാർവ എഗ്ഗിൽ നിന്നും എമർജ് ചെയ്തു വരുന്നു അതിനുശേഷം അതൊരു ബൈവാൾവ്ഡ് സിപ്രിസ് ലാർവയായിട്ട് മാറുന്നു CYPRIS എന്ന സ്പെല്ലിംഗ് ആണ് സിപ്രിസ് ലാർവയായിട്ട് മാറുന്നു പിന്നെ അത് ആന്റിന്യൂള് ക്ലിങ്സ് ചെയ്തിട്ട് ഹോസ്റ്റിന്റെ സീറ്റയിലേക്ക് ക്ലിങ്സ് ചെയ്തിരിക്കും എന്നിട്ട് അത് ആ സിപ്രിസ് ലാർവ മോൾട്ടിംഗ് ഒക്കെ സംഭവിച്ചതിന് ശേഷം അത് പിന്നീട് കേൻഡ്രോജൻ ലാർവയായിട്ട് മാറും കേൻഡ്രോജൻ ലാർവ KENTROGEN എന്നാണ് സ്പെല്ലിംഗ് കേൻഡ്രോജൻ ലാർവയായിട്ട് മാറും ദെൻ ഇറ്റ് എൻ്റേഴ്സ് ദ ബോഡി ഓഫ് ദ ഹോസ്റ്റ് എന്നിട്ടാണ് ഈ കേൻഡ്രോജൻ ലാർവയാണ് ഹോസ്റ്റിന്റെ ബോഡിയിലേക്ക് എൻ്റർ ചെയ്യുന്നത് അങ്ങനെ ഹോസ്റ്റിന്റെ ബോഡിയിലേക്ക് എൻ്റർ ചെയ്തതിന് ശേഷം പാരസൈറ്റ് ആ ഒരു സ്ഥലത്ത് സെറ്റിൽ ഡൗൺ ആയിട്ട് അവിടെ ഗ്രോ ചെയ്യുകയാണ് ചെയ്യുന്നത്
എൻ്റെ പാരസൈറ്റ് പ്രിവെൻസ് ക്യൂട്ടിക്കൽ ഫോമേഷൻ അത് ആ റീജിയൻ ഓഫ് സെറ്റിൽമെൻറ്റ്. അപ്പോൾ എവിടെയാണോ ഈ പാരസൈറ്റ് ഹോസ്റ്റിൻ്റെ ബോഡിയിൽ സെറ്റിൽ ചെയ്യുന്നത് അവിടെ അവർ അവിടെ ആ ബോഡിയിൽ ആ ഒരു ഭാഗത്ത് ക്യൂട്ടിക്കൽ ഫോമേഷനെ അവർ പ്രിവെൻ്റ് ചെയ്യും, ക്യൂട്ടിക്കൽ ഫോമേഷൻ അവിടെ നടക്കത്തില്ല. അതാണ് ഫസ്റ്റ് അവരുണ്ടാക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത്. ആൻഡ് ദ പ്രസൻസ് ഓഫ് ദ പാരസൈറ്റ് കോസസ് മെനി ചേഞ്ചസ് ഇൻ ദ സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സ് ഓഫ് ഹോസ്റ്റ്. ഫസ്റ്റ് ആ ബോഡിയിൽ ആ ഒരു അറ്റ സെറ്റിൽ ചെയ്യുന്ന ആ ഒരു ഹോസ്റ്റിൻ്റെ ഭാഗത്ത് ക്യൂട്ടിക്കൽ ഫോമേഷൻ നടക്കത്തില്ല. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് ഇങ്ങനെ പാരസൈറ്റ് പ്രസൻസ് മൂലം ആ ഒരു ഓർഗൻ, ഇപ്പോൾ മെയിൽ ആയിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, അവരുടെ സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സിന് ചേഞ്ചസ് ഉണ്ടാക്കും. ഫോർ എക്സാമ്പിൾ മെയിലിൻ്റെ കേസിലാണെങ്കിൽ മെയിലിൽ ഇത് അഫക്റ്റ് ചെയ്യുമ്പോൾ, ഈ പാരസൈറ്റ് അഫക്റ്റ് ചെയ്യുമ്പോൾ അവരുടെ സെക്സ് റിവേഴ്സ് ചെയ്യും. ലൈക്ക് ഇപ്പം മെയിലാണ് മെയിലാണല്ലോ, അപ്പം ഫീമെയിലിൻ്റെ ക്യാരക്ടേഴ്സിനെ കാണിക്കും. അതാണ് ഈ സെക്സ് റിവേഴ്സൽ എന്ന് പറയുന്നത്. ഇനി ഫീമെയിൽസിലാണ് ഇത് നടക്കുന്നതെങ്കിൽ ജുവനൈൽ ക്യാരക്ടേഴ്സ് ഡെവലപ്പ് ചെയ്യും. മെയിൽ ക്യാരക്ടേഴ്സല്ല ഡെവലപ്പ് ചെയ്യുന്നത്, കുഞ്ഞുങ്ങളെ ക്യാരക്ടർ ജുവനൈലായിട്ടുള്ള ക്യാരക്ടേഴ്സ് ആ ഫീമെയിൽസിൽ ഡെവലപ്പ് ചെയ്യും. അതാണ് ഈ സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സിന് ചേഞ്ചസ് ഉണ്ടാവും എന്ന് പറയുന്നത്. അതും അതിൻ്റെ ഒരു എക്സാമ്പിൾ എന്ന് പറയും, ഫീമെയിൽസിൽ ജുവനൈൽ ക്യാരക്ടറിൻ്റെ എക്സാമ്പിൾ എന്ന് പറയുന്നത് ഓവറിയുടെ ഡീജനറേഷൻ, ഓവറി എല്ലാം നശിച്ചും ഡീജനറേറ്റ് ആയിപ്പോവും. പിന്നെ ഇങ്ങനെയുള്ള ഈ ഫിനോമിനൻ, ഇങ്ങനെ ഒരു സെക്ഷൻ സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സ് ചേഞ്ചസ് വന്ന് ഈ ഓവറിയൊക്കെ ഡീജനറേറ്റ് ചെയ്ത് പോകുന്ന ഈ ഒരു ക്യാരക്ടേഴ്സ് മാറി, അവരുടെ സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സ് മാറുന്ന ആ ഒരു ഫിനോമിനെയാണ് എന്തെന്ന് പറയുന്നത്, പാരസൈറ്റിക് കാസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു ഫിനോമിനെയാണ് പാരസൈറ്റിക് കാസ്ട്രേഷൻ എന്ന് പറയുന്നത്. സോ പാരസൈറ്റിക് കാസ്ട്രേഷനും എന്താണെന്നും പാരസൈറ്റിക് കാസ്ട്രേഷൻ നടക്കുന്ന ഓർഗാനിസം അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ വെച്ചായിരിക്കും നമ്മൾ ഈ സക്കുലിനയിൽ നിന്ന് ക്വസ്റ്റ്യൻ വരുന്നത്. സോ സക്കുലിന വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ ഹെർമിറ്റ് ക്രാബും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. സോ സിലബസിലുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്രോസ്റ്റേഷ്യൻസിൽ രണ്ട് ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. ഐ ഹോപ്പ് യു അണ്ടർസ്റ്റാൻഡ് ദിസ് ടോപ്പിക്. ഓക്കെ, അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോയിൽ വേറൊരു ടോപ്പിക്കുമായിട്ട് കാണാം. താങ്ക് യു സോ മച്ച്, സീ യു സൂൺ.